ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ബാത്റൂമിലത്തെ പ്ലംബിങ്ങിൻ്റെ രണ്ട് ബാത്റൂമിൻ്റെ പ്ലംബിങ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ പൈപ്പ് ഇറക്കാം കേട്ടോ. ഇവിടെ നമ്മളിവിടെ പ്ലംബ് ചെയ്തിട്ട് ഭാഗത്തേക്ക് ഇറക്കാണ്. അപ്പോൾ ഇത് മൊത്തം കട്ട് ചെയ്തിട്ടാണ് ഇറക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ബാത്റൂം വരുന്നത്. അപ്പോൾ നേരെ നമുക്ക് ബാത്റൂമിലേക്ക് പോകാം കേട്ടോ. ഞാൻ കാണിച്ചാൽ രജിസ്റ്റർ അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ബാത്റൂം കംപ്ലീറ്റ് 2 ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ ഒരു ലൈനിൽ കൂടെ നമ്മൾ കംപ്ലീറ്റ് അടിക്കുക വെച്ചിട്ടാണ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഡോർട്ടി ഇട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് അയച്ചെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ബ്ലോക്കുകൾ നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റിയുടെ ഭാഗം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ബ്ലോക്കൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ആവുമൊന്നുമില്ല, എന്നാലും അങ്ങനെ ആവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് എടുക്കാൻ വേണ്ടി ഇവിടെ ഡോർട്ടി ഇട്ടിരിക്കുന്നു കേട്ടോ. ഇത് 2.5 ഇഞ്ച് പൈപ്പ് ഇട്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ ബാത്റൂമിൽ 2 ബാത്റൂം ആയതുകൊണ്ട് 2.5 ഇഞ്ച് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ 2 ഇഞ്ച് ഇടാറ്. ഇത് 2 ബാത്റൂമിൽ ലിങ്ക് ചെയ്ത് വന്നുകൊണ്ട് 2.5 ഇഞ്ച് ഇട്ടു കേട്ടോ. ഈ 2.5 ഇഞ്ച് അടിഭാഗത്ത് കറക്കി കൊണ്ടുകൊണ്ട് സൺസൈഡും ഈ 4 ഇഞ്ചിൻ്റെ പാരപ്പറ്റും നമ്മൾ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഫിറ്റിങ്സ് ഒരുപാടാവും. അപ്പോൾ ഫിറ്റിങ്സ് കമ്മിയാക്കാൻ വേണ്ടിയിട്ട് അത് കംപ്ലീറ്റ് കട്ട് ചെയ്തിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റി കൊടുത്തിരിക്കുന്ന ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 ബാത്റൂമിൽ ലിങ്ക് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് നമുക്ക് പുറത്തേക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് കൊണ്ടായിരുന്നു. പക്ഷേ പുറം ചുമര് എന്ന് പറയുന്നത് അവിടെ ഓപ്പൺ ടെറസാണ്. അപ്പോൾ നമ്മൾ ആ പൈപ്പ് അവിടെ കൊണ്ടുപോകുമ്പോൾ പിന്നെ അവിടെ ഒരു തിട്ട് പോലെ കെട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ ഇതെന്താ വെച്ചാൽ ഫുള്ള് വാൾമൗണ്ട് ക്ലോസറ്റാണ് വരുന്നത്. വാൾമൗണ്ട് ക്ലോസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാളിലാണ് ഇവിടെ വാൾമൗണ്ട് ക്ലോസറ്റ് വരുന്നത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കുറച്ച് വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊരു 1.5-2 ഇഞ്ചിൻ്റെ അടുത്ത് 2 ഇഞ്ചിൻ്റെ അടുത്ത് നമ്മളിവിടെ കുറച്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിം വെക്കുമ്പോൾ അധികം വീതിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഓപ്പൺ ആയിട്ട് വെക്കുന്ന ഫ്രെയിമാണ്. കാരണം ഇവിടെ ആകെ വാള് കമ്മിയാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഓപ്പണായിട്ട് വെക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് ലോസ്റ്റും അതേപോലെ തന്നെ ഫ്ലഷ് ടാങ്കിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ ലൈൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ടാണ് നമ്മൾ ആ വെള്ളത്തിൻ്റെ ലൈൻ അതിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടുന്ന് 2.5 ഇഞ്ചും അതേപോലെ തന്നെ വൈറ്റ് ഹീറ്റർ തന്നെ കൊടുത്തിരിക്കുന്നത്. 2.5 ഇഞ്ച് നേരെ നമ്മൾ ഇവിടെ കോർണറിലാണ് ട്രാപ്പ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കോർണറിൽ മുട്ടിച്ചിട്ട് വെച്ചിരിക്കുന്നത്, ഗ്യാപ്പ് ഇല്ലാത്ത ലെവലിൽ. അതായത് ഒരു 1.5 ഇഞ്ച് അങ്ങോട്ടും 1.5 ഇഞ്ച് ഇങ്ങോട്ടും ഇട്ടിരിക്കുന്നത്. അവിടെ വെച്ചിരിക്കുന്ന ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നീളത്തിൽ വരുന്ന പിന്നെ ഒരു 1.5 അടി വരുന്ന ഇതാണ് വരിക. മറ്റേ ക്ലെയിൻ ട്രാപ്പ് പോലത്തെ സാധനം നീളത്തിലുള്ളതാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ബേസിനെ നേരെ ഈ ട്രാപ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരിട്ട് കൊടുക്കാതെ നമ്മളവിടെ ഒരു ക്രോസ് കട്ടിങ് ചെയ്തിട്ട് നേരെ ഈ ഒറ്റ ബെൻഡ് കിട്ടുന്ന ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ ഷോർട്ട് ബെൻഡിൽ, അതായത് ഇവിടെ ഷോർട്ട് ബെൻഡും അതിൽ അടിയിൽ ഷോർട്ട് ബെൻഡും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ അവിടെ ഓവർലാപ്പിംഗ് വരും. അതാണ് അങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ഡൈവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജാഗോറിൻ്റെ ഡൈവേർട്ടറാണ്. ഈ സൈഡിൽ വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റ് വരുന്നുണ്ട്. 2 വാട്ടർ ഹീറ്ററും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എല്ലാ ഭാഗവും നമ്മൾ കറക്റ്റായിട്ട് ഉറപ്പിച്ച് സെറ്റാക്കി സ്ട്രോങ് ആക്കി കൊടുത്തിട്ടാണ് ഇവിടുന്ന് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് പോകാറ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു അരഞ്ചോളം നമ്മൾ പുറത്തേക്ക് തള്ളിച്ച് നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ജാഗോറിൻ്റെ ഡൈവേർട്ടർ സെറ്റ് ചെയ്യേണ്ട ഒരു വീഡിയോ നമ്മൾ നിലവിൽ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല. നമ്മളിത് എങ്ങനെ വെക്കണം, ഇത് എത്ര ഇഞ്ച് ടൈല് കനം വരും എന്നൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നില്ല. ബാക്കിയുള്ള വീഡിയോയിൽ നമ്മൾ പോയി കാണാൻ പറ്റും. അതിൻ്റെ ലിങ്ക് എന്താണെങ്കിൽ വേണമെങ്കിൽ അതിൽ താഴെ കേട്ടോ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ 4 ഇഞ്ച് നേരെ ഈ ബാത്റൂമിൽ നിന്ന് നേരെ അപ്പുറത്തെ ബാത്റൂമൊക്കെ പോകുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മളെ തൊട്ടപ്പുറത്ത് അവിടുന്ന് വരുന്ന ബാത്റൂമിൽ നിന്ന് വരുന്ന പൈപ്പാണ്. അപ്പോൾ നേരെ ഇവിടെ വന്ന് നിർത്തിയിട്ടുണ്ട്. അതെന്താ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്തതെന്ന്. അതിന് മുമ്പ് നമുക്ക് ഇവിടെ അതേപോലെ തന്നെ കോർണറിൽ ട്രാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതേപോലെ തന്നെ നമ്മൾ ആ അളവിൽ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നീളത്തിലുള്ള ട്രാപ്പാണ് വരിക. നമ്മൾ ഡൈവേർട്ടർ കാര്യങ്ങളും ഇവിടെ അതേപോലെ തന്നെ ഒക്കെ സെറ്റാക്കി ഉറപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഹീറ്റർ ഈ സൈഡിലാണ് വരുന്നത്. ഷവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഫ്ലഷ് ടാങ്കിന് വേണ്ടിയിട്ടൊരു പോയിൻറ്റ്, നമ്മൾ കയൽത്ത് ലോസ്റ്റിന് വരുന്ന പോയിൻറ്റും മുകളിൽ വരുന്നത് ഫ്ലഷ് ടാങ്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നേരത്തെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കൗണ്ടർ ടോപ്പ് ബേസിൻ വെക്കുന്ന സമയത്ത് ഇതേപോലത്തെ ടാപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് വാൾമൗണ്ട് ബേസിൻ ടാപ്പാണ്. നമുക്ക് കൗണ്ടർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ടാപ്പ് വെക്കുമ്പോൾ നമുക്ക് ഈ ടാപ്പിൻ്റെ ആവശ്യം മാത്രമേ വരുള്ളൂ. മറ്റേത് കണക്ഷൻ ട്യൂബ് അതേപോലെ ബേസിൽ നിന്നൊരു സ്പോട്ട് പോലെ നിന്നിട്ടുള്ള ടാപ്പൊന്നും വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അതിൻ്റെ ഒക്കെ കണക്ക് കൂട്ടി വരുമ്പോൾ നമുക്ക് ഈ ടാപ്പാണ് ഏറ്റവും കൂടുതൽ ലാഭം വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പൈപ്പ് നമ്മളിങ്ങനെ കുറച്ച് നേരിട്ട് ഇങ്ങനെ അറക്കണക്കാട്ടും നല്ലത് കുറച്ച് വിട്ടിട്ട് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ അവർ കൗണ്ടർ അടിക്കുന്ന സമയത്ത് വല്ല സ്ക്രൂവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കുറച്ച് വിട്ട് ഇറക്കിയിരിക്കുന്നത്. അതായത് ചെയ്യുന്നതിനേക്കാളും കുറച്ച് അകലം വിട്ടിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ലെവലിൽ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സൈഡിൽ കൂടെ ഇറക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ലതാവും കേട്ടോ. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടാവും ഇത് ഇങ്ങനെ താഴത്ത് കൊടുത്തിട്ട് ഈ ട്രാപ്പിലേക്ക് കൊടുക്കായിരുന്നില്ലേന്ന്. ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ആദ്യം അങ്ങനെ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ അടിഭാഗത്ത് ഒരു പൂജ റൂമിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ താഴത്ത് കൂടി പൈപ്പ് ഇടണ്ടെന്ന് ക്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് നമ്മൾ വാൾ കട്ട് ചെയ്തിട്ട് നേരെ ഒറ്റ ബെൻഡാക്കിയിട്ട് നേരത്തെ പോലെ തന്നെ അവിടെ നേരിട്ട് ട്രാപ്പിൽ കൊടുത്തിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മൾ ഇവിടെ 2 ട്രാപ്പാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാധാരണ ഒരു ട്രാപ്പ് തന്നെ വെക്കാറ്. ചില ഭാഗങ്ങളിൽ നമ്മൾ വെക്കുന്നിടത്ത് 2 ട്രാപ്പ് വെക്കാറുണ്ട്. ഇപ്പോൾ ക്ലോസറ്റ് കുറച്ച് ദൂരത്തൊക്കെ ആണെങ്കിൽ കഴുകിയ വെള്ളം അത്രയും ലെങ്ത്തിൽ പോകുമ്പോൾ ഭാവിയിൽ വല്ല സ്മെല്ലും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2 ട്രാപ്പ് വെക്കുന്നത് കേട്ടോ. നമ്മൾ കിഴക്ക് പടിഞ്ഞാറ് ഒരിക്കലും ക്ലോസറ്റ് ഒന്നും സെറ്റ് ചെയ്യാറില്ല. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ തെക്ക് വടക്കാണ് ക്ലോസറ്റ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ക്ലോസറ്റ് ഈ സൈഡിൽ വെക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ബാത്റൂമിൻ്റെ വെള്ളം ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും ആക്കാണ്ട്. അപ്പോൾ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആക്കുമ്പോൾ നമുക്ക് ഇതിനുള്ള സ്പേസ് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ അവിടെ ക്ലോസറ്റ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഷവർ ഏരിയ പാർട്ടീഷൻ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ക്ലോസറ്റ് ഇങ്ങോട്ട് ആക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെക്കുകയാണെങ്കിൽ മെയിൻ എൻട്രൻസ് ആയി, നമുക്ക് വാതിലിൻ്റെ ഭാഗമായി. അപ്പോൾ അവിടെ സെറ്റ് ചെയ്യാൻ പറ്റില്ല, ബേസിന് ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലോസറ്റിന് ഒരു വാൾ കെട്ടിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അതായത് ഇവിടുന്ന് നമ്മൾ ഇവിടെ ഒരു വാൾ വരും, അതായത് ഇവിടെ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഇതുവരെക്കൊരു വാൾ കെട്ടിയിട്ട് ഒരു 9 ഇഞ്ചിൻ്റെ വാൾ കെട്ടിയിട്ട് അവിടെ നമുക്ക് ഈ സൈഡിലേക്കായിട്ടാണ് ക്ലോസറ്റ് വരിക. അപ്പോൾ ക്ലോസറ്റിൽ നിന്ന് വരുന്ന കഴുകിയ വെള്ളം പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ട്രാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കെട്ടിക്കഴിഞ്ഞിട്ട് ഈ ഫ്ലഷ് ടാങ്ക് വെക്കുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്താവും, അത് തെക്ക് വടക്ക് ക്ലോസറ്റ് ആവും ചെയ്യും, പിന്നെ ഈ പറഞ്ഞ പോലെ കിഴക്ക് പടിഞ്ഞാറ് ആവില്ല. അപ്പോൾ അങ്ങനെ ഒരു വാൾ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ വാൾ വരുന്നത് ഏകദേശം ഈ ഹൈറ്റിൽ വരും, ഏകദേശം ഈ ടോപ്പിൻ്റെ ഹൈറ്റ് വരും. അപ്പോൾ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഒരു ഷവർ പാർട്ടീഷനായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. ഇതിൽ വന്നിട്ട് ഞങ്ങൾക്ക് പാസേജ് ആയിട്ട് പോകാനും പറ്റും കേട്ടോ. അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി അതിനനുസരിച്ച് സപ്പിട്ടുള്ള ടൈൽസ് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ക്ലോസറ്റിന് അവിടെ ആക്കിയിട്ട് ഷവറിന് അവിടെ ആക്കാം. അപ്പോൾ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വാൾ കെട്ടിയിട്ടുള്ള അതിനനുസരിച്ചുള്ള പൈപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം കെട്ടി ഈ പൈപ്പിൻ്റെ ഏകദേശം ടോപ്പിൻ്റെ ഒരു കസ്റ്റ് ഒരു 1 ഇഞ്ച് ഫിനിഷിംഗ് ലെവലിലേക്ക് വരും കേട്ടോ, തേപ്പ് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഈ വാൾ കെട്ടി കഴിഞ്ഞാൽ ഫ്ലഷ് ടാങ്ക് വെക്കുമ്പോൾ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ വരുന്ന വൈറ്റ് ടീലിൻ്റെ അവിടെ നിന്ന് വരുന്ന 2.5 ഇഞ്ച് പൈപ്പ് ഈ ട്രാപ്പിലേക്ക് പോയി. ഈ ട്രാപ്പിൽ നിന്ന് ഒരു പൈപ്പ് എടുത്തിട്ടാണ് നമ്മളിവിടെ വേറെ ട്രാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നാണ് വാഷ് ബേസിന് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊന്നും വരില്ല, കാരണം ഇങ്ങനെ നമ്മൾ ചെയ്യാറുള്ളതാണ്. ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇടാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവിടെ പുറം ചുമരാണെങ്കിൽ അവിടെ നേരിട്ടിട്ട് അങ്ങനെ ചെയ്യാറ്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. പിന്നെ അതല്ല, പുറത്ത് പ്ലംബ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ഈസിയാണ്. ഒരുപാട് പൈപ്പ് ഇറക്കി കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല, നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ എല്ലാം കൺവേർട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റുമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ഹാരിസ്.